ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രം. ആതുര സേവന രംഗത്ത് ഒരു ആയുർവേദ സ്പർശം. 5 വർഷം മുമ്പ് അതിസഹിക്കാൻ മേലാത്ത വയറുവേദനയായിരുന്നു ഇതിന്റെ തുടക്കം. ഫുഡ് കഴിച്ച് രാത്രി കിടന്ന് 12-1 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് സഹിക്കാൻ മേലാത്ത വയറ് കൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ് ഉണ്ടായത് ആദ്യം. അപ്പം അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് ഒരു ഏറ്റവും കുറഞ്ഞൊരു 3 ഇഞ്ചക്ഷനെങ്കിലും വേണം ആ വേദനയൊന്ന് മാറാനായിട്ട്. അങ്ങനെ പിന്നെ കൂടുതൽ ചെക്കപ്പും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എറണാകുളത്ത് വെൽക്കെയർ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം, അപ്പൻഡിക്സിന് ഓപ്പറേഷൻ ചെയ്യാം, അപ്പം കുഴപ്പമില്ല മാറുമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മാവൻ പറഞ്ഞിട്ട് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കുറച്ച് നാൾ ഏകദേശം ഒരു 6 മാസം 1 വർഷത്തോളം മരുന്ന് കഴിച്ചെന്ന് തോന്നുന്നു. കഴിച്ചു. അതിൻ്റെ പത്തിയും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാം കറക്റ്റായിട്ട് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഒരു 4 വർഷത്തോളമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതുവരെ വേദനയൊന്നും ഉണ്ടായിട്ടുമില്ല. അങ്ങനെ യാതൊരു ലക്ഷണങ്ങളും കാണിച്ചിട്ടുമില്ല ഇതുവരെ. ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രം, an exceptional Ayurveda center.